മാറ്റണോ മാതാജി? മാറ്റാം, അത് മാറ്റാം കേട്ടോ. കോപക്ഷം എടുക്കുന്നു. മാറ്റാം. അതങ്ങനെ ചിലപ്പോൾ അങ്ങനെ തെറ്റി വരുന്നതാ. ശോഭന മാതാജി ഇന്നില്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവേ പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഈ L3 ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതുവരെ നമ്മള് 5+1 പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പോ ധ്യാനമന്ത്രം അതിന്റെ സാരാംശം ആരാ ഒന്ന് പറയാ? ജയ മാതാജി പറയൂ. ജയ ഡി കർത്ത മാതാജി പറയൂ. ധ്യാനമന്ത്രത്തിന്റെ സാരാംശം എന്താണ് നമ്മൾ പഠിച്ചത്? അറിയാമോ? കേൾക്കുന്നില്ല. അറിയാം? കേൾക്കുന്നില്ല മാതാജി. മാതാജി ഞാൻ ക്ലാസ്സിലില്ലായിരുന്നു, ഞാൻ ആബ്സെന്റ് ആയിരുന്നു. ഓക്കെ. രഞ്ജു മാതാജി പറയൂ. രഞ്ജു രജീഷ്. ഹരേ കൃഷ്ണ മാതാജി. അതെ, പരിപൂർണമായ സത്യമാണ്, ഭഗവാൻ സമ്പൂർണനാണ്. അതുകൊണ്ട് ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രപഞ്ചവും പരിപൂർണം തന്നെ അല്ലേ? പൂർണ്ണതയിൽ നിന്ന് ഉണ്ടാകുന്നത് എന്തും സ്വയം പൂർണ്ണങ്ങളായിരിക്കും. പിന്നെയോ ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങളെ എടുത്താലും വന്നാലും പിന്നെയും അവിടെ അവശേഷിക്കുന്നത് എന്താണ്? സമ്പൂർണ്ണത തന്നെയാണ് അല്ലേ? ഭഗവാൻ സമ്പൂർണനായി തന്നെ നിലകൊള്ളുന്നു. ഹരേ കൃഷ്ണ മാതാജി. എക്കോ വരുന്നുണ്ട് അല്ലേ? നോക്കാം നമുക്ക്. എല്ലാവരും ഓൺ ചെയ്യുമ്പോഴാ ചോദ്യം ചോദിക്കുമ്പോ അവര് മാത്രം അൺമ്യൂട്ട് ചെയ്തിട്ട് പറയണം കേട്ടോ. അപ്പോ ശരിയാവും. അപ്പൊ നമ്മള് ധ്യാന മന്ത്രത്തിന്റെ അർത്ഥം, നമ്മൾ സാരാംശം നമ്മൾ പറഞ്ഞു. ഭഗവാൻ സമ്പൂർണനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാ പ്രപഞ്ചവും എല്ലാം ഉണ്ടാവുന്നത് ഭഗവാനിൽ നിന്നാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ തന്നെ എത്ര പരിപൂർണങ്ങൾ അതിൽ നിന്ന് ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ നിലകൊള്ളും. അത്രയേ ഉള്ളൂ. ധ്യാനമന്ത്രം വളരെ എളുപ്പമാണ്. ഇനി
മന്ത്രം 1-ന്റെ സാരാംശം ആരാ പറയാ? വിലാസിനി മാതാജി പറയാമോ? അൺമ്യൂട്ട് ചെയ്ത് പറയൂ. മന്ത്രം 1-ന്റെ സാരാംശം ആരാ പറയാ? ശശികല മാതാജി പറയൂ. മന്ത്രം 1-ന്റെ സാരാംശം പറയൂ. പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ആ അതുകൊണ്ട് നമ്മൾ നമുക്കായി നീക്കി വച്ചിരിക്കുന്നത് മാത്രം നമ്മൾ സ്വീകരിക്കുകയും മറ്റുള്ളവരുടെ ധനം നമ്മൾ എടുക്കാതിരിക്കുകയും ചെയ്യുക. എല്ലാം ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നവയുമാണ്. അതെ. അപ്പൊ അത് അവിടെ സോഷ്യലിസം ക്യാപിറ്റലിസം ഒക്കെ വന്നു അവിടെ അല്ലേ? എല്ലാം സകല ചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാ. നമ്മളുടേതായിട്ട് ഇവിടെ ഒന്നുമില്ല. ഭഗവാനാണ് എല്ലാത്തിന്റെയും കൺട്രോളർ. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഷെയർ ഉണ്ട്. നമുക്കായി നീക്കി വെക്കപ്പെട്ടവ മാത്രമാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് സ്വീകരിക്കാവൂ. മറ്റുള്ളതൊന്നും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ? ബാക്കിയുള്ളതൊക്കെ മറ്റുള്ളവർക്കും കൂടി എല്ലാവർക്കും ഉള്ളതാണ് ഇവിടെ ക്രമീകരിച്ച് വെച്ചിട്ടുള്ളത് ഭഗവാൻ. അപ്പൊ മറ്റുള്ളതിൽ നിന്ന് കൈയിട്ട് വാരേണ്ട ആവശ്യമില്ല നമ്മൾ അല്ലെ? അങ്ങനെ ചെയ്യരുത്. അതാണ് മന്ത്രം 1-ല് പറയണത്. അപ്പൊ അത് എപ്പോഴും ഈശാവാസ്യ ചേതന ഉണ്ടാവണം നമുക്ക് അല്ലെ? ഈശാവാസ്യം ഇതം സർവം, ഭഗവാന്റേത് ഈശ്വരന്റേതാണ് ഇവിടെ കാണുന്ന എല്ലാം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മന്ത്രം 1-ല് അതാണ് പറഞ്ഞു തരുന്നത്. ഇനി 2-ാമത്തെ മന്ത്രത്തില് എന്താ പറയുന്നത്? രമ്യ ആർക്കെ മാതാജി പറയൂ. രമ്യ മാതാജി പറയൂ. 2-ാമത്തെ മന്ത്രത്തിന്റെ സാരാംശം പറയൂ. വീഡിയോ ഓൺ ചെയ്തിട്ടില്ല. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി, ഞാൻ എഴുതിയിട്ടില്ല ഒന്നും. എഴുതിയിട്ടില്ല. ഷീബ മാതാജി പറയൂ. ഷീബ പവീന്ദ്രൻ. ഷീബ മാതാജി പറയൂ. 2-ാമത്തെ മന്ത്രത്തിന്റെ സാരാംശം പറയൂ. ഷീല മാതാജി പറയൂ. ഷീല മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഞങ്ങൾക്ക് ഇവിടെ അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് 2-3 ക്ലാസ്സിൽ ഞാൻ കേറിയില്ല. അത് എനിക്കൊക്കെ എഴുതിയെടുക്കാറുണ്ട്. ഷീല മാതാജി പറയൂ. ഹരേ കൃഷ്ണ മാതാജി, ഇവിടെ ഉള്ളതെല്ലാം ഭഗവാന്റേതാണ്. അർഹതയുള്ളത് മാത്രമേ എടുക്കാവൂ. അന്യൻ ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ 100 കണക്കിന് വർഷം നമുക്ക് ജീവിക്കാൻ സാധിക്കും. കാരണം കർമ്മബന്ധത്തിൽ പോകുന്നില്ല. കർമ്മബന്ധങ്ങൾ നമ്മളെ തളയ്ക്കുന്നുമില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ച് വേറെ വഴിയില്ല. ഇതാണ് ശ്രേഷ്ഠമായിട്ടുള്ള മാർഗം അല്ലെ? അപ്പൊ ഈശാവാസ്യ ചേതനയോടെ എന്താ ചേതന? ഈശാവാസ്യ ചേതന എന്താ? ഭഗവാന്റേതാണ്. എല്ലാം ഭഗവാനിൽ നിന്ന് ഉണ്ടാവുന്നതാണ്, ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നറിയണം അല്ലെ? നമുക്ക് വേണ്ടി നീക്കി വെച്ചത് മാത്രമേ നമ്മൾ സ്വീകരിക്കാവൂ. എല്ലാം ഭഗവാന്റെ കൺട്രോളിലാ. ക്രമീകരണം ഒക്കെ ഭഗവാൻ എല്ലാവർക്കും ഒരുപോലെ ചെയ്തു വെച്ചിരിക്കുക. അതിൽ നിന്ന് മറ്റൊരാളുടേത് നമ്മൾ കവർന്നെടുക്കരുത് അല്ലെ? നമുക്കായി നീക്കി വെച്ചപ്പെട്ടത് മാത്രമാണ് നമ്മൾ സ്വീകരിക്കാവൂ എന്നാണ്. അങ്ങനെയുള്ള ആ ചേതനയോടെ, ഈശാവാസ്യ ചേതനയോടെ ഒരാൾ പ്രവർത്തിക്കുകയാണ്, കർമ്മം ചെയ്യാണ് എന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ഒരാള് 100 വർഷം വരെ ചെയ്താലും അയാൾക്ക് ഒരു കർമ്മബന്ധനങ്ങളും ബാധിക്കണില്ല അല്ലെ? അപ്പോ അതുകൊണ്ട് തന്നെ അതാണ് ശ്രേഷ്ഠമായിട്ടുള്ള വഴി എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ? ഈശോപനിഷത്തിലെ 2-ാമത്തെ മന്ത്രം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി 3-ാമത്തെ മന്ത്രത്തില് എന്താണ് സാരാംശം? 3-ാമത്തെ മന്ത്രത്തിന്റെ ആരാ പറയാ? രമ്യ വിനീഷ് മാതാജി പറയാമോ? പോയോ? ഞാൻ പറഞ്ഞാ മതി മാതാജി. ഹരേ കൃഷ്ണ. പറയാത്തവരോട് പറയട്ടെ. ലീല മാതാജി, ലീല ചക്രപാണി മാതാജി പറയൂ. ഞാനിപ്പോ കയറിയതേ ഉള്ളൂ മാതാജി, ഒന്നും കേട്ടതുപോലുമില്ല. ഇപ്പൊ എത്തിയതേ ഉള്ളൂ ഞാന്. അതെയോ? എന്നാ പിന്നെ പ്രീതി മാതാജി പറയൂ. പ്രീതി ശങ്കർ. പ്രീതി മാതാജി പറയൂ. കൃഷ്ണ മാതാജി, ആത്മഹന്താവ് ആരൊരുവനായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാകൂ. ആരാണ് ആത്മഹന്താവ്? ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യ ശരീരം ലഭിച്ചിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശ്രമിക്കാത്ത ഒരാള്
ആ വ്യക്തിയാണ് ആത്മഹന്താവ്. ആത്മാവിനെ ഹനിക്കുന്ന ആളാണ് അയാള്. അങ്ങനെയുള്ള ആത്മഹന്താവ് ആസുരവും അജ്ഞാനവും അന്ധകാരവും നിറഞ്ഞ ലോകങ്ങളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അവർക്ക് പ്രകാശമാനമായ ആ ലോകങ്ങളിലൊന്നും എത്താൻ സാധിക്കില്ല എന്നാണ്. അപ്പൊ ആത്മഹന്താവ് ആരാണ് എന്ന് നമ്മൾ അറിയണം. മനുഷ്യ ജന്മം ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യ ജന്മം ലഭിച്ചിട്ടും ആത്മസാക്ഷാത്കാരത്തിന് അല്ലെങ്കിൽ ഭഗവത് പ്രാപ്തിക്കായിട്ട് ശ്രമിക്കാത്തവര്, പരിശ്രമം ചെയ്യാത്തവര് ആണ് ആത്മഹന്താവ്. അങ്ങനെയുള്ള ആത്മഹന്താക്കളുടെ ഗതി എന്താ? അവര് ആസുരവും അന്ധകാരവും അജ്ഞാനവും ഒക്കെ നിറഞ്ഞിട്ടുള്ള ആ ലോകങ്ങളിലാണ് എത്തിച്ചേരുന്നത്. ഇനി 4ാമത്തെ മന്ത്രത്തിലെ ഭഗവാന്റെ അചിന്ത്യ സ്വഭാവമാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? മായാദേവി മാതാജി പറയൂ, 4ാമത്തെ മന്ത്രത്തിന്റെ സാരാംശം പറയൂ. 4ാമത്തെ മന്ത്രത്തിന്റെ സാരാംശം പറയൂ. മായാദേവി മാതാജി. സ്മിത മാതാജി പറയൂ. വീഡിയോ ഓൺ ചെയ്യാതെ. മന്ത്രത്തിന്റെ മായാദേവി മാതാജി പറയൂ. വീഡിയോ ഓൺ ചെയ്യൂ. ഇനി വീഡിയോ ഓൺ ചെയ്യാത്തവരെ ഇനി ക്ലാസ്സിൽ ഇരുത്തില്ല കേട്ടോ. 4ാമത്തെ മന്ത്രത്തിന്റെ വിവർത്തനമാണോ മാതാജി? അതിന്റെ സാരാംശം അതില് ടെക്സ്റ്റിലുള്ള പോലെ തന്നെ വേണമെന്നില്ല. നമ്മൾ എന്താണോ മനസ്സിലാക്കിയത് അതുപോലെ പറയൂ. സുധാമസ്തനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. ശക്തന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യൻ തന്നെ. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ അവിടുന്ന് സകലതിനെയും അതിശയിക്കുന്നു. അപ്പൊ നോക്കി വായിച്ചു. ഇനി എന്താ മനസ്സിലാക്കിയെന്ന് പറയൂ നോക്കാണ്ടേ. ഞാൻ ഈ ക്ലാസ്സിൽ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്തില്ല. ഒരു ഇച്ചിരി വർക്ക് ഉണ്ടായിരുന്നുകൊണ്ട് കേട്ടു പോയതേ ഉള്ളൂ, ശ്രദ്ധിച്ചിട്ടില്ല. ശരി. അപ്പോ ഒന്നുകൂടെ സ്മിത മാതാജി ഇതിന്റെ 4ാമത്തെ മന്ത്രത്തിന്റെ സാരാംശം പറയൂ. സ്മിത മാതാജി മനസ്സിലാക്കിയ പോലെ പറഞ്ഞാ മതി. ഞാനേ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ മാതാജി, മോളുണ്ടായിരുന്നു കൂടെ. ഓക്കെ. ഇനി നാളെ ഇതുപോലെ ഞാൻ ചോദിക്കും. ആരോട് ചോദിച്ച ആള് ടെക്സ്റ്റ് ഒന്നും വായിക്കല്ല, മനസ്സിലാക്കിയ പോലെ ആൻസർ പറയേണ്ടി വരും കേട്ടോ. എല്ലാ മന്ത്രങ്ങളുടെയും ആ സാരാംശം പഠിച്ചു വെക്കണം. അത് ഞാൻ എപ്പോഴും വേണമെങ്കിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. ചോദിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ ഇമ്പോസിഷൻ. ഞാൻ 2ാമത്തെ ഉത്തരം വരെ എഴുതി വെച്ചിട്ടുള്ളൂ. സുഗന്ധി മാതാജി പറയൂ. സുഗന്ധി മാതാജിയുടെ വീഡിയോ എന്താ ഓൺ ചെയ്യാൻ വിഷമം? നിങ്ങൾ ലെവൽ 3ലേക്ക് വന്നില്ലേ? ഇനിയും വീഡിയോ ഓൺ ചെയ്യാതെ ക്ലാസ്സിൽ ഇരിക്കാനാണോ? ഹരേ കൃഷ്ണ പറയുന്നുണ്ടോ? ആരാ പറയുന്നേ? ക്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആരൊക്കെ ഉണ്ട്? ക്യൂ ആരാണിത്? ക്യൂ കുമാരി മാതാജി. കുമാരി. അതെ. ആ മാതാജി ഒന്ന് പറയട്ടെ. എവിടെയോ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ കാണുന്നത് എന്തോ വേറെ എന്തോ ഫാനോ തട്ടോ വീടൊക്കെയാ കാണുന്നത്. ഹരേ കൃഷ്ണ മാതാജി. എന്റെ 2 ആഴ്ചത്തെ ക്ലാസ് പ്രശ്നം. ഞാൻ അമ്പലത്തിലെ മാതൃസമിതിയിൽ അതുകൊണ്ട് ഇപ്പൊ കൊറേ എഴുതിയെടുക്കാനുണ്ട്. അതിന്റെ വിഷമത്തിലാണ് ഇപ്പൊ ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ചുരുക്കി പറഞ്ഞാല് ആരും ഈ ക്ലാസ് ഡെഡിക്കേറ്റഡ് ആയിട്ട് കേൾക്കുന്നില്ല എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കാൻ അല്ലേ. ഞാൻ വെറുതെ വന്നിരുന്ന് ഇങ്ങനെ ക്ലാസ്സിൽ പറഞ്ഞിട്ട് പോണെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ. അങ്ങനെ പറയരുത് മാതാജി, ഞങ്ങക്ക് നല്ല ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെങ്കില് അതെ. ജിജി മാതാജി പറയൂ. 4ാമത്തെ മന്ത്രത്തിന്റെ സാരാംശം പറയൂ. ജിജി മാതാജി പറയൂ. ജിജി മാതാജി വീഡിയോ ഓൺ ചെയ്തിട്ടില്ലാത്ത ആള്. ഹരേ കൃഷ്ണ. അപ്പൊ അതുമില്ല.
പ്രീതി മാതാജി അഡ്മിൻ എന്താണ് വേണ്ടത് നമ്മൾ ഇങ്ങനെ ആവുമ്പോ? പ്രീതി മാതാജിക്ക് എന്താ ഒരു സജഷൻ പറയാനുള്ളത്? ആരും ചോദ്യങ്ങൾക്ക് ഒന്നും പ്രതികരിക്കുന്നില്ല. ഒന്നും ചോദ്യം ചോദിക്കണം, അന്നേരം എല്ലാരും സ്ട്രിക്റ്റ് ആവും. എന്നും ചോദിക്കണം മാതാജി, അപ്പൊ സ്ട്രിക്റ്റ് ആയിട്ട് പഠിക്കും. ഇത് ആർക്കൊക്കെയോ വേണ്ടി ഇങ്ങനെ വന്നിരിക്കണ പോലെയുള്ളൂ. ഞാൻ വിചാരിച്ചു നമ്മളിപ്പോ സ്കൂളിലൊന്നല്ലല്ലോ പഠിക്കണേ, എല്ലാവർക്കും അതിൻ്റെതായ ഗൗരവം ഉണ്ടാവുമല്ലോ. അതല്ലാതെ ഇപ്പൊ ഒരാൾ പറഞ്ഞിട്ട് വേണ്ടല്ലോ പഠിക്കാൻ എന്നാണ് ഞാൻ കരുതുന്നത്. മാതാജി എന്നും ചോദിക്കണം, അപ്പോഴേ എല്ലാരും പഠിക്കാൻ ഊർജിതം കാണിക്കും. ഇന്നത്തെ കണക്ക് മാതാജി എന്നും സ്ട്രിക്റ്റ് ആയിട്ട് നിക്കണം, അതാ വേണ്ട. അല്ലാതെ ഇനി തൊട്ട് ചോദിച്ചിട്ട് സ്വന്തം വാക്കുകളിൽ വേണം പറയാൻ. വായിക്കാൻ ആർക്കും പറ്റും അല്ലേ? വായിക്കല്ല വേണ്ടേ, മനസ്സിലാക്കിയത് എന്താണോ അത് പറയണം. പറഞ്ഞില്ല എന്ന് വെച്ചാല് ഇമ്പോസിഷൻ. അത് അഡ്മിന്മാര് ചെക്ക് ചെയ്യേണ്ടി വരും. പിന്നെ ഹരേ കൃഷ്ണ. അപ്പോ 4ാമത്തെ മന്ത്രത്തില് ഭഗവാന്റെ അചിന്ത്യ സ്വഭാവമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ സ്വധാമത്തിലാണ് ഇരിക്കുന്നതെങ്കിലും എവിടെയും നമ്മുടെ അടുത്തുമുണ്ട് അല്ലെ? ഭഗവാന് അചിന്ത്യമായ ശക്തി വൈഭവമാണ് ഉള്ളത്. എല്ലാത്തിന്റെയും കൺട്രോളർ ഭഗവാനാണ് അല്ലെ? മഹത്തരമായിട്ടുള്ള ഒരു വ്യക്തിയാണ് അല്ലെ? മഹത്വത്തിൽ ഭഗവാനെ കവച്ചു വെക്കാൻ മറ്റൊരാളില്ല. അതൊക്കെയാണ് ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള സ്വഭാവം. അതാണ് 4ാമത്തെ മന്ത്രം പറഞ്ഞത്. ഇനി 5ാമത്തെ മന്ത്രത്തിന്റെ സാരാംശം എന്താണ്? ആരാ പറയാ? ശശികല മാതാജി പറഞ്ഞോളൂ. ഭഗവാൻ ചലിക്കുന്നു, സർവവ്യാപിയാണ്. അതുകൊണ്ട് വളരെ വിദൂര സ്ഥലത്തിലാണെങ്കിൽ പോലും അദ്ദേഹം നമുക്ക് സമീപസ്ഥനാണ്. അവിടുന്ന് സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. മനസ്സിലാക്കിയിട്ട് പറയണം, നോക്കിയിട്ടല്ല പറയേണ്ടത് കേട്ടോ. ഇനി മുതല് ഹരേ കൃഷ്ണ. അപ്പോ അതാണ് ഭഗവാൻ ചലിക്കുന്നുണ്ട് അല്ലെ? നടക്കുന്നു, നടക്കുന്നില്ല, ദൂരെയാണ്, അടുത്താണ്, അകത്തുണ്ട്, പുറത്തുണ്ട്. അങ്ങനെ വൈരുദ്ധ്യ ആത്മകമായിട്ട് ഭഗവാനെ ചിത്രീകരിച്ചിരിക്കുന്ന മന്ത്രം അതാണ് 5ാമത്തെ മന്ത്രം. ഇനി നമ്മൾ പോകുന്നത് 6ാമത്തെ മന്ത്രത്തിലേക്ക്. ഇങ്ങനെ ആയാല് ശരിയാവില്ല. എല്ലാവരും ക്ലാസ്സിൽ വരുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്തിട്ടിരിക്കണം. ചോദ്യങ്ങൾക്കൊക്കെ സ്വന്തം മനസ്സിലാക്കിയത് എന്താണോ സ്വയം അത് വേണം പറയാന് കേട്ടോ. മനസ്സിലാക്കിയത് നമ്മൾ മനസ്സിലാക്കൂലോ, അത് വേണം പറയാൻ. ഹരേ കൃഷ്ണ. സ്വന്തം വാക്കുകളിൽ പറഞ്ഞാൽ മതി, അതിനാ ഭംഗി. അല്ലാണ്ട് ടെക്സ്റ്റിലുള്ളത് അതേപോലെ വായിക്കുന്നതിന് എന്താ ഭംഗിയുള്ളത്? നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയല്ലേ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്ന് കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ കണ്ടു. ഏകത്വ ദർശനം അല്ലെ? എല്ലായിടവും പരമേശ്വരനെ ദർശിക്കുന്ന ആ ഒരു ഭക്തൻ അല്ലെ? ഇത് ഒരു ആരാധനയാണ്. ഇപ്പൊ വിശ്വാസികളല്ലാത്തവർക്കാണ് ഭഗവാൻ വിദൂരസ്ഥനാവുന്നത് അല്ലെ? അസൂയാലുക്കൾക്കൊക്കെ. ഒരു ഭക്തനായിട്ടുള്ള ആൾക്ക് ഭഗവാൻ പ്രത്യക്ഷനായിട്ടുണ്ടാവും. എത്രയോ ഉദാഹരണങ്ങൾ നമ്മളുടെ ചുറ്റുമുണ്ട് അല്ലെ? പ്രഹ്ലാദൻ മഹാരാജാവിന് ഭഗവാൻ പ്രത്യക്ഷനായി. അതുപോലെ ഭക്തോത്തമന്മാർക്കൊക്കെ തന്നെ ഭഗവാനെ ദർശിക്കാൻ സാധിച്ചിട്ടുണ്ട്, ഇന്നും സാധിക്കുന്നുണ്ട്. അപ്പോ നമ്മള് 6ാമത്തെ മന്ത്രത്തിലേക്ക് പോണു. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ. ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവജീവരാശികളെയും അവിടുത്തെ വിഭിന്ന അംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സകലതിനെയും കാണാൻ ശ്രമിക്കുക. കാരണം എന്താ? എല്ലാവരുടെയും ഉള്ളിലെ ഭഗവത് അംശമായ ചൈതന്യം തന്നെയാണ്. സർവജീവരാശികളെയും അവിടുത്തെ വിഭിന്ന അംശങ്ങളായിട്ട് കാണുക അല്ലെ? എല്ലാം ഭഗവാനിൽ നിന്ന് വന്ന ആ ഭഗവാന്റെ ആ സ്പിരിച്വൽ സ്ഫുലിംഗമാണ് അല്ലെ? ഏതൊരുവൻ സർവ്വത്തിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ, ഏതൊന്നിലും ചരാചരാത്മാവായിട്ടുള്ള ഭഗവാനെ ദർശിക്കാൻ കഴിയുക. അങ്ങനെയുള്ള ഒരാള് യാതൊന്നിനെയും വെറുക്കില്ല എന്നാണ് പറയുന്നത്. എല്ലാവരോടും സ്നേഹാദരവോടെ പെരുമാറാൻ അങ്ങനെയുള്ള ഒരാൾക്ക് സാധിക്കും.
മൃഗമായിക്കോട്ടെ, പക്ഷിയായിക്കോട്ടെ, മനുഷ്യരോടായിക്കോട്ടെ, ഏതൊന്നിനോടും വെറുക്കാതെ സ്നേഹത്തോടെ പെരുമാറാൻ സാധിക്കും. ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവജീവരാശികളെയും അവിടുത്തെ വിഭിന്ന അംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ 6ാമത്തെ മന്ത്രത്തിന്റെ അർത്ഥം ഇതാണ് അല്ലെ. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വേണം ഒരു ഭക്തൻ അങ്ങനെയാ ചെയ്യാ. എല്ലാം കാണുമ്പോ അല്ലെ, ഭഗവാന്റെ ആ ഓരോ ക്രിയേഷൻസ് അല്ലെ. നമ്മള് ഭഗവത്ഗീത 10ാം അധ്യായത്തിലെ വിഭൂതി ദർശനം നമ്മൾ കണ്ടു. ആ വെള്ളത്തിന്റെ രുചി അല്ലെ, സൂര്യന്റെ പ്രകാശം എല്ലാം ഭഗവാന്റെ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് ദർശിക്കാൻ സാധിക്കും. അപ്പൊ എല്ലാ ജീവരാശികളും ഭഗവാന്റെ തന്നെ അംശമാണ് അല്ലെ. അപ്പോ ഏതിലും ആ ഭഗവാനെ ദർശിക്കാൻ കഴിയണം. അങ്ങനെയുള്ള ഭക്തൻ ഒരാളോടും വെറുപ്പ് തോന്നില്ല. ഏതൊരു ജീവിയോടും വെറുപ്പില്ലാതെ പെരുമാറാൻ സാധിക്കും. 6ാമത്തെ മന്ത്രത്തിന്റെ സാരാംശം പഠിച്ചു വെക്കണം. സകല വസ്തുക്കളും പരമ ദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന മഹത് വ്യക്തിയാണ് മഹാഭാഗവതൻ. മഹാഭാഗവതൻ എന്ന് ആരെയാണ് പറയാ? സകല വസ്തുക്കളും പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന മഹത് വ്യക്തി അല്ലെ, ഭക്തൻ. അങ്ങനെയുള്ള ആളെ മഹാഭാഗവതൻ എന്ന് വിളിക്കും. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നതിന് 3 ഘട്ടങ്ങളുണ്ട്. നമുക്കറിയാം. അപ്പൊ നമ്മള് ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിധി ശബ്ദതേ എന്ന് പഠിച്ചു അല്ലെ. അതുകൂടാതെ 3 ഘട്ടങ്ങള്: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്നിങ്ങനെ. അപ്പൊ അത് സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയായിട്ടുള്ള കനിഷ്ഠാധികാരി 3 അധികാരികള്, 3 ഘട്ടങ്ങള് പറയാണ്. കനിഷ്ഠാധികാരി എന്നത് സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ്. അയാൾ സ്വന്തം മതവിശ്വാസം അനുസരിച്ച് ക്ഷേത്രത്തിലോ പള്ളിയിലോ ചെന്ന് ആരാധന നടത്തുന്നു. സ്വന്തം മതപ്രമാണമനുസരിച്ച് ആരാധന നടത്തുന്നു. അപ്പോ ആരാധന കാലത്തും ആ ഭക്തന് ഭഗവാനെ ദർശിക്കാൻ സാധിക്കില്ല. അതാണ് കനിഷ്ഠ ഭക്തൻ. അത്തരം ഭക്തൻ ആരാധനാ സ്ഥലത്തൊഴികെ മറ്റൊരു സ്ഥലത്തും ഭഗവാൻ സന്നിഹിതനല്ലെന്ന് കരുതുന്നു. ഭക്തിയുത സേവനത്തിൽ ഒരാൾ ഏത് തലത്തിലെത്തിയിരിക്കുന്നുവെന്നോ, ക്ഷേത്രത്തിൽ മാത്രമാണ് ഭഗവാൻ ഉള്ളത് എന്ന് കരുതും. മറ്റൊരു സ്ഥലത്തും ഭഗവാൻ ഇല്ല എന്ന് തന്നെയാ കരുതണത് അല്ലെ. അങ്ങനെയുള്ള ആള് ഏറ്റവും ലോവർ ലെവലിലുള്ള ഭക്തനായിട്ട് കരുതാൻ പറ്റുള്ളൂ. ഭഗവാനെ സാക്ഷാത്കരിച്ചവര് എന്ന് വെച്ചാൽ ഭക്തരാരാണ് അല്ലെങ്കിൽ ഭക്തി ഇല്ലാത്തവരാരാണ് എന്നൊന്നും തിരിച്ചറിയാനുള്ള ശക്തി കഴിവില്ല. ഇനി 2ാം ഘട്ടത്തിലുള്ളവരാണ് മധ്യമാധികാരികൾ. ഇത്തരം ഭക്തന്മാർ 4 വിഭാഗം സത്തകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നു. ഭഗവത് ഭക്തന്മാർ, പരമ പുരുഷജ്ഞാനം ഇല്ലാത്ത നിഷ്കളങ്കര്, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവര്, അങ്ങനെയുള്ള ആ 4 കൂട്ടരുണ്ടല്ലോ. ആ 4 വിഭാഗം സത്തകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നുണ്ട് മധ്യമ ഭക്തര്. അവർക്കറിയാം ആരാണ് ഭക്തൻ, ആരാണ് ആ ഭക്തൻ, ആരാണ് ഉന്നതമായ ഭക്തര്. ഇതൊക്കെ മനസ്സിലാക്കാൻ മധ്യമ അധികാരിക്ക് കഴിവുണ്ട്. മധ്യമാധികാരികൾ ഈ 4 തരം വ്യക്തികളോടും വ്യത്യസ്തമായി പെരുമാറുന്നു. അയാൾ ഭഗവാനെ പ്രേമഭാജനമായി കരുതി ആരാധിക്കുന്നു. അപ്പൊ ഭഗവാനെ പ്രേമഭാജനമായിട്ട് കരുതി ആരാധിക്കാൻ തുടങ്ങും അല്ലെ. മധ്യമാധികാരികൾ ഈ 4 വ്യക്തികളോടും വ്യത്യസ്തമായി പെരുമാറാൻ അയാൾക്കറിയാം. ഭക്തരുമായിട്ട് സൗഹൃദം പുലർത്താൻ പറ്റും. ഈശ്വരജ്ഞാനം നൽകി അവരിൽ സുപ്തമായ ഈശ്വര പ്രേമത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോ ഈ ഭക്തരുമായിട്ട് സൗഹൃദം ഉണ്ടാവും. മാത്രല്ല നമ്മളെക്കാളും കുറച്ച് കുറഞ്ഞവരാണെങ്കിൽ അവരെ ഉന്നതിയിലേക്ക് കൈപിടിച്ച് ഉയർത്താൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെയൊക്കെ മധ്യമ ഭക്തൻ ചെയ്യും. അപ്പൊ ഭഗവാന്റെ നാമത്തെ പോലും അവജ്ഞയോടെ കാണുന്ന നാസ്തികനെ സമീപിക്കുന്നില്ല. ഭക്തി ഇല്ലാത്തവരുടെ സംസർഗം ഉപേക്ഷിക്കും മധ്യമാധികാരി. എന്നാൽ മാത്രമാണ് ഭക്തിയിൽ ഉയരാൻ പറ്റുള്ളൂ അല്ലെ. ജനസംഘം നമ്മൾ പഠിച്ചു അല്ലെ ഉപദേശാമൃതത്തില്. ആ ജനസംഘം, അതായത് ദുർജനങ്ങളുമായിട്ടുള്ള സംഘം നമ്മൾ ഉപേക്ഷിക്കണം. അങ്ങനെ മധ്യമാധികാരി അതുപോലെ ചെയ്യും. ഉത്തമാധികാരിയാണെങ്കിലോ മധ്യമാധികാരിയേക്കാൾ ഉയർന്ന നിലയിലാണ് ഉത്തമാധികാരി. അവനെല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കുന്നു. എല്ലാമേ
ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കുന്ന ആ ഭക്തൻ അല്ലെ ഉത്തമാധികാരിയായിട്ടുള്ള ഭക്തനാണ്. മധ്യമാധികാരിയേക്കാൾ ഉയർന്ന തലത്തിലുള്ള അത്തരം ഒരു ഭക്തൻ നാസ്തികനെന്നോ ആസ്തികനെന്നോ ഉള്ള ഭേദമില്ലാതെ എല്ലാവരെയും ഈശ്വരന്റെ ഭാഗങ്ങളായി ദർശിക്കുന്നു. അപ്പൊ എല്ലാവരും ഭക്തിയുള്ളവരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ എല്ലാവരും ഭഗവാന്റെ ഭാഗം തന്നെയാണ് അല്ലെ, അംശം തന്നെയാണ്. ആ രീതിയിൽ ദർശിക്കാൻ ഒരു ഉത്തമാധികാരിക്ക് കഴിയും, ഒരു ഉത്തമ ഭക്തന് അല്ലെ, ശുദ്ധ ഭക്തന് സാധിക്കും. എല്ലാവരെയും ഈശ്വരന്റെ ഭാഗങ്ങളായി ദർശിക്കുന്നു. അപാരജ്ഞാനിയായ ഒരു ബ്രാഹ്മണനും ഒരു ശ്വാവും തമ്മിൽ സാരവത്തായ വ്യത്യാസമില്ലെന്നറിയുന്നു. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വഭാഗേജ പണ്ഡിത സമദർശിന എന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ. ഒരു പണ്ഡിതനായിട്ടുള്ള ഒരു ഭക്തോത്തമനായിട്ടുള്ള ഒരാള് ഒരു ബ്രാഹ്മണനെയും ഒരു ചണ്ടാളനെയും ആനയെയും പട്ടിയെയും എല്ലാമേ ഒരേപോലെയാണ് കാണുന്നത്. രണ്ടുപേരും പരമപുരുഷന്റെ സൂക്ഷ്മ അംശങ്ങളാണ്. എല്ലാവരും ഭഗവാന്റെ തന്നെ സൂക്ഷ്മ അംശങ്ങളാണ്. മുജ്ജന്മ കർമ്മങ്ങൾക്കനുസരിച്ച് അവർ ഭിന്ന ശരീരങ്ങളിൽ വർത്തിക്കുന്നുവെന്നേ ഉള്ളൂ. പണ്ടത്തെ പോയ ജന്മങ്ങളിലെയൊക്കെ കർമ്മഫലം അനുസരിച്ചാണ് ഇപ്പോൾ ഒരു ശരീരം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കിപ്പോ മനുഷ്യ ശരീരം ലഭിച്ചിട്ടുണ്ട്, അടുത്തത് മനുഷ്യ ശരീരം തന്നെ ആയിക്കൊള്ളണം എന്നില്ല അല്ലെ. നമ്മളുടെ കർമ്മ ഫലം അനുസരിച്ച് പല പല ശരീരമായിരിക്കാം ഇനിയത്തെ കിട്ടാൻ പോകുന്നത്. മുമ്പും പല പല ശരീരങ്ങളിലൂടെ ജനിച്ചു മരിച്ചിട്ടാണ് നമ്മളിപ്പോ ഒരു മനുഷ്യ ശരീരത്തിൽ എത്തിയിട്ടുള്ളത്. ഭൗതികമായ അപൂർണതയാൽ നഗ്നനേത്രങ്ങൾക്ക് ഒരു വസ്തുവിനെയും ശരിയായി കാണാൻ സാധിക്കുന്നില്ല. നമുക്ക് പരിമിതികളുണ്ട് എന്ന് പറഞ്ഞു അല്ലെ, ഇന്ദ്രിയങ്ങൾക്കെല്ലാം പരിമിതം ഉണ്ട്. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായി ദർശനം സാധ്യമാവുകയില്ല. ഈ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്നതൊക്കെ വാസ്തവമല്ല അല്ലെ, കാരണം അതിന് പരിമിതികളുണ്ട്. ഇപ്പൊ ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് എന്ന് വെച്ചാൽ ശാസ്ത്രം, ഗുരു, അവരിൽ നിന്നൊക്കെ നമ്മൾ അറിവ് നേടണം. എന്നാൽ മാത്രമാണ് നമ്മൾക്ക് ശരിയായ ദർശനം ഉണ്ടാവുന്നുള്ളൂ. ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം ഭഗവാനാൽ സ്വയം അരുളപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. ഉന്നതമായ പ്രഭവസ്ഥാനം ഏതാ? വൈദിക വിജ്ഞാനം, വേദങ്ങൾ തന്നെയാണ് അല്ലെ. ഭഗവാനാൽ സ്വയം അരുളി ചെയ്യപ്പെട്ടവയാണ് ആ അറിവൊക്കെ. ഭഗവാനിൽ നിന്ന് തന്നെയാണ് അല്ലെ വേദങ്ങളിലെ അറിവ് വന്നിട്ടുള്ളത്. അപ്പൊ ഏറ്റവും ഉന്നതമായിട്ടുള്ള അറിവിന്റെ പ്രഭവ സ്ഥാനം ഏതാ? വൈദിക വിജ്ഞാനമാണ്. വൈദിക സത്യങ്ങൾ പരമപുരുഷനിൽ നിന്ന് ബ്രഹ്മാവിന് ആദ്യം കിട്ടിയത് അല്ലെ. ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിന് ലഭിച്ചു, ബ്രഹ്മാവിൽ നിന്ന് ശ്രീനാരദന്, നാരദനിൽ നിന്ന് വ്യാസദേവന്, വ്യാസദേവനിൽ നിന്ന് ശിഷ്യന്മാർക്ക് എന്ന ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്നു ചേർന്നതാണ് അല്ലെ. ഈ വൈദികമായിട്ടുള്ള സത്യങ്ങള്, പരമസത്യമായിരിക്കുന്ന അറിവുകള് എല്ലാം ഭഗവാനിൽ നിന്ന് വന്നു. അത് വന്നത് എങ്ങനെയാ? സക്സഷൻ എങ്ങനെയാ ഉണ്ടായത്? ഭഗവാൻ ബ്രഹ്മാവിന് കൊടുത്തു അല്ലെ, അറിവ് ബ്രഹ്മാവിന് നൽകി. ബ്രഹ്മാവിൽ നിന്ന് നാരദന്, നാരദനിൽ നിന്ന് വ്യാസദേവന്, വ്യാസദേവനിൽ നിന്ന് പിന്നെ ശിഷ്യന്മാര്, ശിഷ്യ പ്രശിഷ്യ പരമ്പരയിലൂടെ ഇങ്ങനെ വന്നേക്കാണ് അല്ലെ. അപ്പൊ നമുക്കറിയാം നമ്മുടെ ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദ് 32ാമത്തെ ആചാര്യനാണ്. 22ാമത്തെ ആചാര്യൻ ആരാണ്? ഒരു ശിഷ്യ പരമ്പരയിലെ 22ാമത്തെ ആചാര്യന്റെ പേരെന്താ? ചൈതന്യ മഹാപ്രഭുവാണ് 22. 32ാമത്തെ ആചാര്യനാണ് നമ്മുടെ ആത്മീയ ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദ്. ഇന്നത്തെ കാലത്ത് വേദ ശാസ്ത്രങ്ങൾക്ക് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. മിക്കവയും വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നവയല്ല. വ്യാഖ്യാനങ്ങൾ നിരവധി ഉണ്ട് ഓരോ ഗ്രന്ഥത്തിനും. അവയൊന്നും ആധികാരികമല്ല. ശ്രീല വ്യാസദേവന്റെ അവസാനത്തേതും പരിപൂർണവും ഉദാത്തവുമായ കൃതി ശ്രീമദ് ഭാഗവതമാണ്. അനേകം ഇതിഹാസങ്ങള്, പുരാണങ്ങള്, വേദത്തെ വ്യസിച്ചു എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് അല്ലെ നാരദ മഹർഷിയുടെ നിർദ്ദേശാനുസരണം ഭഗവാനെ കുറിച്ചും ഭക്തരെ കുറിച്ചും ഒക്കെ എഴുതിയ കൃതിയാണ് ശ്രീമദ് ഭാഗവതം. അതാണ് വ്യാസദേവരുടെ അവസാനത്തെ കൃതി എന്ന്. അത് പരിപൂർണമാണ്, ഉദാത്തമാണ് അല്ലെ. ഒരു വ്യക്തി ശ്രീമദ് ഭാഗവതം പഠിക്കണം, അറിയണം. എന്നാലാണ് ഭക്തിയില്
ഉന്നത തലത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. ഭഗവാൻ സ്വയം അരുൾ ചെയ്തതും വ്യാസദേവൻ ഗ്രന്ഥരൂപത്തിലാക്കിയതുമായ ഭഗവത്ഗീതയുമുണ്ട്. ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശാസ്ത്രങ്ങൾ. ഇപ്പോ മഹാഭാരതത്തിന്റെ ഭാഗമായിട്ടുള്ള ശ്രീ ഭഗവത്ഗീത അത് ഗ്രന്ഥരൂപത്തിലാക്കിയത് ഭഗവാൻ അരുളി ചെയ്തു. അറിവ് അത് ഗ്രന്ഥരൂപത്തിലാക്കിയത് വ്യാസദേവരാണ്. അതൊക്കെയും ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശാസ്ത്രങ്ങളാണ് ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ. വ്യാസദേവന്റെ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് ശിക്ഷണം ലഭിക്കാതെ ആരും വേദങ്ങളെ കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ ശ്രമിക്കരുത്. ഇപ്പൊ വ്യാസദേവന്റെ ആ പരമ്പരയിലൂടെ ശിഷ്യപ്രശിഷ്യരായിട്ട് വന്ന ആ ആചാര്യന്മാരിൽ നിന്ന് വേണം നമ്മള് ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് ശരിയായിട്ട് ഗ്രഹിക്കാൻ പറ്റുള്ളൂ. മറ്റവരൊക്കെ ഡെലിഷൻസ്, കറക്ഷൻസ്, അഡീഷൻസ് ഒക്കെ ചേർത്തിട്ട് അവരുടെ ഭാവന അനുസരിച്ചൊക്കെ ആവും എഴുതി വെച്ചിട്ടുള്ളത് അല്ലെ. അത് പഠിച്ചാൽ നമുക്ക് ശരിയായ ജ്ഞാനം ലഭിക്കില്ല. ആസ് ഇറ്റ് ഈസ് അല്ലെ, ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേപടി നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ആ ആധികാരികമായ ശിഷ്യ പരമ്പരയിലൂടെ വന്ന ആചാര്യരിൽ നിന്ന് വേണം ഗ്രഹിക്കേണ്ടത്. ഭഗവത്ഗീത 18:54 അനുസരിച്ച് മുക്തന്റെ തലത്തിൽ എത്തിക്കഴിഞ്ഞ ഒരാൾക്ക് മാത്രമേ ഉത്തമാധികാരിയായി തീരാനും എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം സഹോദരനായി കാണാനും കഴിയുള്ളൂ. അപ്പോ എന്താണ് ഈ 18:54 എന്താ പറയണേ? ആരാ പറയാ? 18:54 ശ്ലോകം ഒന്ന് പറയൂ. എനിക്ക് തന്നെ ഓർമ്മ വരുന്നില്ല. സർവധർമാൻ പരിത്യജ്യയുടെ മുമ്പുള്ള ശ്ലോകം ഏതാ? സർവധർമാൻ പരിത്യജ്യ എന്നുള്ളത് 55-ാമത്തെ ശ്ലോകമാണ് അല്ലെ. 54 എന്ന് പറയൂ. ബ്രഹ്മഭൂത പ്രസന്നാത്മാ. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോചതി നകാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തി ലഭതേ പരാം അല്ലേ. 54 നോക്കട്ടെ, ഇപ്പൊ നോക്കിയിട്ടുള്ള കാര്യമുള്ളൂ. 54 ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോചതി നകാംക്ഷതി. അഡ്വാൻസ് ലെവലിലുള്ള ജ്ഞാനയോഗി പറയാണ് ഈ ബ്രഹ്മഭൂത സ്ഥിതി അല്ലെ. ഏത് പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറഞ്ഞാല് ആത്മീയമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ആ പ്ലാറ്റ്ഫോമിലേക്ക് കയറി കഴിഞ്ഞ ഒരാള് പറയണതാണ് അല്ലെ. ആ ആള് പറയാണ് സർവഭൂതങ്ങളിലും സമഭാവന ഉണ്ടാവും ആ ഉത്തമ ഭക്തന്. അയാൾ വിശുദ്ധ ഭക്തിയോടെ ഭഗവത് സേവനത്തിൽ മാത്രം നിരതനാവും എന്നാണ്. അപ്പോ അങ്ങനെയുള്ള ഒരാൾക്കാണ് ഉത്തമാധികാരി എന്നുള്ള പേര് വരിക. എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം സഹോദരനായി കാണാനും ഒക്കെ അങ്ങനെയുള്ള ആ ലെവലിൽ എത്തിയ ആൾക്ക് ഈ ഭൗതിക തലത്തിൽ നിന്ന് അവര് ഉയർന്നു അല്ലെ, ആധ്യാത്മിക തലത്തിലെത്തി. അങ്ങനെയുള്ള ഒരാൾക്കാണ് സമഭാവന ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോ ശാസ്ത്രങ്ങളെയും ആചാര്യന്മാരെയും പിന്തുടർന്നിട്ട് അനുവർത്തിക്കുക, അതിനാണ് അനുപശ്യതി എന്നുള്ളൊരു വാക്ക് ഈ പറയുന്നുണ്ട് ഇതില്. അനുപശ്യതി എന്ന് പറഞ്ഞാല് നമ്മൾ ശാസ്ത്രങ്ങളെ അതിൽ ആചാര്യന്മാരെയൊക്കെ പിന്തുടരണം, അവരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക, അതാണ് അനുപശ്യതി. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി അതൊക്കെ നമ്മൾ പഠിച്ചു. അങ്ങനെ ബ്രഹ്മഭൂതനായിട്ടുള്ള ബ്രഹ്മഭൂതാവസ്ഥയിലെത്തിയ ഒരാളാണ് ഉത്തമാധികാരി. ഉത്തമാധികാരി ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവിനെ ദർശിക്കും അല്ലെ. അപ്രകാരം ഭൗതിക വശങ്ങളും സ്വാഭാവികമായും നിർവഹിക്കപ്പെടുന്നു. ഒരു ഭക്തൻ ഭൗതികതയിൽ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നും സാധാരണ പോലെ പ്രവർത്തിക്കുകയാണെന്ന്. പക്ഷേ അദ്ദേഹം ആത്മീയ തലത്തിലാണ് അല്ലെ. ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉയർന്ന് സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് കയറി കഴിഞ്ഞു ഒരു ഉത്തമ ഭക്തൻ. ഒരു ഉത്തമ ഭക്തൻ എപ്പോഴാണ് ആവുക? അയാൾ ഗുണാതീതനായിരിക്കും, ദ്വന്ദ്വാതീതനായിരിക്കും, മായാതീതനായിരിക്കും അല്ലെ. ഗുണങ്ങളിൽ നിന്ന്, മായയിൽ നിന്ന്, ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒക്കെ മോചിപ്പിക്കപ്പെട്ട ആളാണ് ഒരു ഉത്തമ ഭക്തൻ എന്ന് നമ്മൾ അറിയണം. ഹരേ കൃഷ്ണ. ഇനി മന്ത്രം 7 ആറാമത്തെ പറഞ്ഞു. ആറാമത്തെ മന്ത്രത്തിന്റെ സാരാംശം
ഏതൊന്നിനെ ദർശിക്കുമ്പോഴും നമ്മൾ ഭഗവാനുമായി കണക്റ്റഡ് ആയിട്ട് അതിനെ ദർശിക്കാൻ നമുക്ക് സാധിക്കണം, അല്ലേ? ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും. അപ്പോ ആരാണോ സർവ്വതിലും ഭഗവാനെ ദർശിക്കുന്നത് ആ വ്യക്തിക്ക് പിന്നെ ഒന്നിനെയും വെറുക്കാൻ പറ്റില്ല, അല്ലെ? എല്ലാത്തിലും ഭഗവാൻ ഉണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് യാതൊന്നിനോടും വെറുപ്പുണ്ടാവില്ല. ഇനി മന്ത്രം 7 നമ്മൾ നോക്കുന്നത്. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത് വിജാനത തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യത. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യരായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്ത് അനുഭവപ്പെടാനാണ്? അപ്പൊ ഈ സ്പിരിച്വൽ സ്പാർക്ക് ശരിയായിട്ട് നമ്മൾ മനസ്സിലാക്കുക, അല്ലെ? കാണുക, ആത്മീയ സ്ഫുലിംഗങ്ങളായിട്ട് എല്ലാം ഗുണപരമായി ഈശ്വരന് തുല്യരാണ് എല്ലാ ജീവജാലങ്ങളും എന്നറിയുന്ന ഒരുവൻ ശരിയായിട്ടുള്ള അറിവ് നേടിയ ആളാണ്. അയാൾക്ക് പിന്നെ മായ, ഭയം ഇതൊന്നും അനുഭവപ്പെടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. 7ാമത്തെ മന്ത്രം പറയുന്നത് എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യരായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ് എന്നാണ്. അപ്പൊ മായയില്ല, അല്ലെ? ഭയവും ഇല്ല. അപ്പൊ ഏതൊരാളാണ് ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിയ ഒരാളാണ്, അല്ലെ? ഉത്തമ അധികാരിയായിട്ടുള്ള ഒരാളാണ്. എല്ലാവരെയും ഒരേപോലെ കാണുന്നത്, എല്ലാവരുടെ ഉള്ളിലും ആ ഭഗവത് ചൈതന്യമുണ്ട് എന്നറിഞ്ഞ് സമഭാവനയോടെ കാണുന്നത് ഒരു ഉത്തമ ഭക്തനാണ്. ബ്രഹ്മഭൂതാവസ്ഥയിലെത്തിയ ആളാണ്. തികഞ്ഞ പരിപൂർണ ജ്ഞാനം നേടിയ ആളാണ്. അപ്പൊ അയാൾക്ക് പിന്നെ മായ ബാധിക്കില്ല, ഭയമില്ല, അല്ലെ? അഭയം ഭഗവാനാണ് അഭയം. ഭാവാർത്ഥം: മധ്യമാധികാരിയും ഉത്തമാധികാരിയും ഒഴികെ മറ്റാർക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയില്ല. അപ്പൊ ഭക്തനാവണം, അപ്പോൾ മാത്രമാണ് ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥ ദർശിക്കാൻ സാധിക്കുള്ളൂ, അല്ലെ? എവിടെ ഏത് തലം വരെ എത്തി നിൽക്കുന്നുണ്ട് ഓരോരുത്തരും എന്ന് അറിയാൻ പറ്റും. ഇപ്പൊ നമ്മുടെ ഗുരുവിനൊക്കെ മനസ്സിലാവും നമ്മളെ കണ്ടാല് ഏത് തലം വരെ എത്തിയിട്ടുണ്ട്. ഇവര് എത്ര കനിഷ്ഠ ഭക്തരിൽ തന്നെ ലോവർ ലെവലാവും ചിലപ്പോ നമ്മളൊക്കെ. മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാറ്റിലും ഏകത്വം ദർശിക്കുന്നു. എല്ലാം ഒന്നായിട്ട് ദർശിക്കാൻ ആ ഭക്തന് സാധിക്കും. കാരണം എന്താ? എല്ലാം തന്നെ ഭഗവാന്റെ ശക്തി വിശേഷങ്ങൾ തന്നെയാ ഇവിടെ കാണുന്നതെല്ലാം. അതുകൊണ്ട് എല്ലാ വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായിട്ട് തന്നെ ദർശിക്കാൻ പറ്റും. എല്ലാത്തിലും ഏകത്വം ദർശിക്കുകയാണ് ചെയ്യണത് അങ്ങനെയുള്ള ഒരു ഭക്തൻ. ഹരേ കൃഷ്ണ. ഏകത്വം അനുപശ്യത എന്ന് പറഞ്ഞാൽ അതാണ്. എല്ലാ ജീവരാശികളിലും ഏകത്വം ദർശിക്കാം. അതാണ് പരമോന്നത പൂർണ്ണത്തിന്റെ, അതായത് ഭഗവാൻ എന്നറിയപ്പെടുന്ന പൂർണ്ണത്തിന്റെ അറിയപ്പെടുന്ന 80% ഗുണങ്ങളും വ്യക്തിഗത സ്ഫുലിംഗങ്ങൾക്ക് ഉണ്ട്. എന്നാൽ അളവിന്റെ കാര്യത്തിൽ ഭഗവാനോട് തുല്യരല്ല ജീവാത്മാക്കൾ. നമ്മൾക്കും ഭഗവാന്റെ എല്ലാ ഗുണങ്ങളുടെയും 80% ഗുണങ്ങളും നമ്മൾക്കും ഉണ്ട്, ചെറിയ അളവില്, അണുമാത്രമായിട്ട്. ഭഗവാനോട് തുല്യരാവില്ല ഒരിക്കലും ജീവാത്മാക്കള്. പരമപുരുഷന്റെ സൂക്ഷ്മ അംശങ്ങളാകയാൽ ഈ ഗുണങ്ങൾ അവയിലും ചെറിയ അളവില് കാണുന്നുണ്ട്, അല്ലെ? 80% ഗുണങ്ങളും വളരെ ചെറിയ അളവില് ജീവാത്മാക്കൾക്ക് എല്ലാം ലഭിച്ചിട്ടുണ്ട്. സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിലെ ഉപ്പിന്റെ അളവിനെ മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിട്ടുള്ള ഉപ്പുമായി താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ കരണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, എപ്പോഴാ നിക്കാന്നറിയില്ല. ഹരേ കൃഷ്ണ. ഉപ്പുമായി കേൾക്കാമോ? ഇപ്പൊ എപ്പോഴാ നിക്കാന്നറിയില്ല. അപ്പൊ ഞാൻ ഫോണില് ചോദ്യോത്തരമൊക്കെ പറയാട്ടോ. കേൾക്കാം. അപ്പൊ ഞാൻ പെട്ടെന്ന് ക്ലാസ് തീർക്കട്ടെ. ഇവിടെ ഒന്നുമില്ല, നെറ്റ് ഒന്നുമില്ല ഇവിടെ. സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിലെ ഉപ്പിന്റെ അളവിനെ മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിട്ടുള്ള ഉപ്പുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. നമുക്കറിയാം, അല്ലെ? മുഴുവൻ സമുദ്രത്തിലെ ഇത്രയും വലിയ ആ വിസ്തൃതമായ സമുദ്രത്തിലെ ഉപ്പ് മുഴുവൻ ഒരു തുള്ളിയിൽ അടങ്ങില്ല. അതുപോലെയാണ് ഭഗവാന്റെ അപാരമായിട്ടുള്ള ഈ ചൈതന്യം, ഐശ്വര്യം
ഗുണങ്ങള് അതിന്റെയൊക്കെ വളരെ ചെറിയ തോതിലുള്ള ആ ഒരു അംശങ്ങള് ജീവാത്മാക്കളിലും ഉണ്ടായിരിക്കും. രാസഘടനാപരമായി ഒരു തുള്ളി ജലത്തിലെ ഉപ്പിന് സമുദ്രത്തിൽ മുഴുവൻ അടങ്ങിയിട്ടുള്ള ഉപ്പിന്റെ ഗുണങ്ങളുണ്ട്. ഉപ്പിന്റെ ഗുണങ്ങൾ ഉണ്ടാവും ആ ഒരു തുള്ളിയില്. അതുപോലെ ജീവാത്മാക്കളില് ഭഗവാന്റെ ഗുണത്തിന്റെ ഒരു വളരെ ചെറിയ ഒരു അംശം, അണു മാത്രമായിട്ടുള്ള അംശം ഉണ്ടാവും. ഗുണപരമായും പരിമാണത്തിലും വ്യക്തിഗത ജീവസത്ത ഭഗവാന് സമനാണെങ്കിൽ ഭൗതിക ശക്തിക്ക് വിധേയനാവുക എന്ന പ്രശ്നം തന്നെ ഉണ്ടാവുമായിരുന്നില്ല. ഭഗവാന്റെ സമരാണ് ഇവര് ജീവാത്മാക്കൾ എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഈ വ്യത്യാസമൊന്നും, ഈ ഭൗതികതയില് പെട്ടു പോവില്ല മനുഷ്യൻ, അല്ലെ? ഇതിപ്പോ നമ്മള് ഗുണമുണ്ട്, ചെറിയ തോതിലാണ്. അതുകൊണ്ട് തുല്യതയില്ല, സമനല്ല നമ്മള് ഭഗവാനോട്. അതുകൊണ്ട് നമ്മള് ഭൗതികതയില് ആകൃഷ്ടരായി പോണു. എല്ലാ ജീവജാലങ്ങളും പക്ഷിമൃഗാദികളും സസ്യജാലങ്ങളും എല്ലാം ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് ഭഗവത്ഗീത പ്രസ്താവിക്കുന്നു. നമുക്കറിയാം, അല്ലെ? നമ്മള് ഭഗവാന്റെ തടസ്ഥ ശക്തിയിൽ വരും. ആനന്ദമയോ അഭ്യാസാത് എന്ന വേദാന്ത സൂത്രം പ്രസ്താവിക്കുന്നു. ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവസത്തകളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. എല്ലാവർക്കും വേണ്ടത് എന്താ? സുഖമാണ് വേണ്ടത്, അല്ലെ? അതോ ഒട്ട് ലഭിക്കുന്നുമില്ല ഈ ഭൗതികതയിൽ നിന്ന് സുഖം. ആത്യന്തികമായ സുഖം എവിടുന്നേ കിട്ടുള്ളൂ? ഭഗവാനിൽ നിന്ന് മാത്രം. ഈ ഭൗതിക ലോകത്തിൽ ആനന്ദ കേന്ദ്രം ശരിയായതല്ലാത്തതിനാൽ ജീവസത്തകൾ തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നു, അല്ലെ? സുഖത്തിന്, ആനന്ദത്തിന് അല്ലെങ്കിൽ സമ്പാദിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് വഴക്കൊക്കെ കൂടും ചിലപ്പോൾ, അല്ലെ? ഏറ്റുമുട്ടും. ഉദാത്തമായ രാസനൃത്തത്തിന്റെ കേന്ദ്രമായ പരമപുരുഷൻ തന്നെയാണ് ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം. അപ്പൊ ഈ ഭൗതികതയിലുള്ള വസ്തുക്കൾക്ക് ഒന്നും തന്നെ നമ്മളൊക്കെ ആനന്ദം തരാൻ സാധ്യമല്ല. ഏതിനെ പറ്റുള്ളൂ? ആ രാസനൃത്ത കേന്ദ്രമായ പരമപുരുഷൻ, ആ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം. അപ്പൊ ഭഗവാൻ കൃഷ്ണനെ ആശ്രയിക്കുക മാത്രമാണ് നമുക്ക് ആനന്ദം കൈവരിക്കാനുള്ള ഒരേ ഒരു മാർഗം. നാം എല്ലാം ഒരേ അതീന്ദ്രിയ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. ഭഗവാനെ നമ്മുടെ ജീവിതത്തിന്റെ മധ്യേ വെക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് വിജയവും സന്തോഷവും എല്ലാം ഉണ്ടാവുള്ളൂ, അല്ലെ? ഭഗവാനെ മാറ്റി നിർത്തിക്കൊണ്ട്, ഭഗവാനിൽ നിന്ന് വേറിട്ടുകൊണ്ട് നമുക്ക് സുഖമായിട്ടോ സമാധാനമായിട്ടോ ജീവിക്കാനാവില്ല. മായ അഥവാ വ്യാമോഹത്തിൽ നിന്നാണ് നിരീശ്വര സംസ്കാരം ഉടലെടുത്തത്. ഇപ്പൊ എല്ലാവരും പറയും, നിരീശ്വരവാദികൾ പറയും ഈശ്വരൻ ഇല്ലാന്ന്. മായ ബാധിച്ചത് കൊണ്ടാണ്, അവര് വ്യാമോഹത്തിൽ പെട്ടിട്ടാണ് അങ്ങനെ കരുതുന്നത്. തരം സംസ്കാരത്തിന്റെ ഫലമാണെങ്കിലോ ശോകം തന്നെ. അവർക്ക് എന്തേ ഉള്ളൂ? ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളവർക്ക്, ഭഗവാനെ മറന്നുകൊണ്ട് പ്രവൃത്തി ചെയ്യുന്നവർക്ക്, ജീവിക്കുന്നവർക്ക് ശോകം, ക്ലേശം, യാതനകള് മാത്രമാണ് ഉണ്ടാവുക. കാരണം അത് എപ്പോൾ വേണമെങ്കിലും തകർക്കപ്പെടാം. അതാണ് പ്രകൃതി നിയമം. ഇപ്പോൾ ധനം ഉണ്ടാവും ഒരാളുടെ കയ്യില്, പക്ഷെ അത് ശാശ്വതമായി നിലനിൽക്കണമെന്നില്ല, അല്ലെ? ദുഃഖം ഉണ്ടാവും. അതാണ് പ്രകൃതി നിയമം തന്നെ. ഇവിടെ പരാമർശിക്കപ്പെട്ട ആത്മഭൂതഹിതം, ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് ദർശിക്കുവാൻ കഴിയുകയുള്ളൂ. ആത്മഭൂതഹിത എന്ന് പറഞ്ഞ ഭഗവത്ഗീതയിൽ 18:54 പറഞ്ഞ തന്നെ ബ്രഹ്മഭൂതഹിതവും ഒന്നു തന്നെയാണ്. ബ്രഹ്മഭൂത പ്രസന്നാത്മ പറഞ്ഞത് തന്നെ. അപ്പോ എന്താണ് ബ്രഹ്മഭൂതഹിതമായിട്ടുള്ളത്? പരമോന്നതനായ ആത്മാവ് അല്ലെങ്കിൽ പരമാത്മാവ് പരമപുരുഷൻ തന്നെയാണ്. ആ പരമപുരുഷനാണ് ആ സച്ചിദാനന്ദം, അല്ലെ? ആ പരമപുരുഷനെ ആശ്രയിച്ചാൽ മാത്രമാണ് ഒരു ജീവാത്മാവിന് ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നുള്ളൂ. ഈ അതീന്ദ്രിയ അവസ്ഥയെ കുറിച്ച് അറിവുള്ളവനായ ഒരു വ്യക്തി തൽക്ഷണം പരമോന്നത സത്തയായ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കുന്നു. ഇങ്ങനെയുള്ള ശാസ്ത്രജ്ഞാനം ലഭിച്ച ആള്, അല്ലെ? ഭഗവാനെ കുറിച്ച് ശരിയായ അറിവ് ലഭിച്ച ആള് ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കും. വ്യക്തിഗത ജീവാത്മാക്കളെ പോലെ തന്നെ പരബ്രഹ്മവും ഒരു വ്യക്തിയാണ്, അല്ലെ? നമ്മളൊക്കെ വ്യക്തികളാ, അതേപോലെ തന്നെയാണ് ഭഗവാനും ഒരു വ്യക്തിയാണ്. ഭഗവാനായാലും ജീവസത്തയായാലും അവ്യക്തിഗതരല്ല. അപ്പോ നമ്മളെ പോലെ തന്നെ നമ്മൾ ഭഗവാന്റെ മക്കളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിതാവിനും ഏതാണ്ടൊക്കെ ഒരു വ്യക്തി രൂപം ഇതുപോലെ ഉണ്ട്, അല്ലെ? ഭഗവാനും ഒരു അവ്യക്തിഗതനല്ല, രൂപമില്ലാത്തവനല്ല. അപ്പൊ ഉപനിഷത്ത് പറയുന്നു ഭഗവാൻ ഒരു വ്യക്തിയാണ്. ഭഗവത്ഗീത പറയുന്നു ആ ഭഗവാൻ പ്രഭു ശ്രീകൃഷ്ണനാണ്. ഇനി അതിൽ ഒരു സംശയവും ആർക്കും വരാൻ സാധ്യതയില്ല, അല്ലേ?
അത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോ ഭഗവാൻ നമ്മുടെ സകല പ്രവർത്തനങ്ങളുടെയും ഫലം പ്രഭുവിന്റെ താല്പര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം, മറ്റൊന്നിനും ആവരുത്. അതാണ് ആത്മഭൂതഹിതം, ഭഗവാന്റെ ഹിതം. അത് പ്രാവർത്തികമാക്കുക. എന്നാ മാത്രമാണ് നമുക്ക് ഏകത്വ ദർശനത്തിലൂടെ ജീവിക്കാൻ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. ഇപ്പൊ ആധികാരിക വീക്ഷണത്തിലൂടെ നടക്കുന്നതാണ് അനുപശ്യത എന്ന് പറയണത്. എന്ന് വെച്ചാ നമ്മുടെ പോയോ മാതാജി? കേൾക്കുന്നില്ലല്ലോ. കൃഷ്ണ. അതാണ് അചിന്ത്യ ഭേദ തത്വം എന്നുള്ളത്. നിർഗുണം എന്ന് പറഞ്ഞാൽ ഭൗതിക ഗുണങ്ങളൊന്നും ബാധിക്കാത്തത് നിർഗുണം. ഭഗവാൻ നിർഗുണനാണ്, എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവ് തന്നെയാണ് എന്നറിയുന്ന ആള് അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. അയാള് ബ്രഹ്മഭൂത അവസ്ഥയിലാണ് എന്ന് നമ്മൾ കണ്ടു. ഇപ്പോ സാദൃശ്യം ഉപമയായിട്ട് സമുദ്രത്തിനെയും ഒരു തുള്ളി വെള്ളത്തിനെയും, അതുപോലെ ഒരു ഉപമ പറയും, അഗ്നിയിൽ നിന്ന് പോകുന്ന തീപ്പൊരികള് അല്ലേ, ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ജീവാത്മാവിന് സന്തോഷം ഉണ്ടാവില്ല, അല്ലെ, സുഖം ഉണ്ടാവില്ല. അതുപോലെ അഗ്നിയിൽ നിന്ന് വേറിട്ട് പോയ തീപ്പൊരികള് അഗ്നിയിൽ നിന്ന് വേറിട്ട് പോകുമ്പോ അതിന്റെ ഗുണങ്ങൾ നശിക്കും, അല്ലെ, ചൂടും വെളിച്ചവും എല്ലാം നശിച്ചു പോകുന്ന പോലെ ഭഗവാനിൽ നിന്ന് മാറി നിന്നാല് നമുക്ക് മൊബൈലിന്റെ ചാർജ് പോയി അല്ലേ മാതാജി? ചാർജ് പോയി. ബാറ്ററി ലോ എന്ന് എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു മാതാജിയുടെ. മൊബൈലിലല്ലല്ലോ, നെറ്റ് അതിലല്ലായിരുന്നോ? ബാറ്ററി ലോ എന്ന് കാണിക്കുന്നുണ്ടായിരുന്നു കുറച്ചു നേരം കൊണ്ട്. അത് എനിക്കുള്ളതായിരുന്നെന്ന് തോന്നുന്നു. അതേ മാതാജിയുടെ ആയിരുന്നു. അല്ല മാതാജിയുടെ എനിക്ക് തോന്നി. മാതാജിയുടെയാന്ന് തോന്നുന്നു. കറണ്ട് ഇല്ലെന്ന് പറഞ്ഞല്ലോ മാതാജി. ഇപ്പം അല്ല, ഈ പോകുന്നു മൊബൈലിൽ പറഞ്ഞു. ചെയ്യാന്ന് പറഞ്ഞല്ലോ, മൊബൈലിൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. അല്ലെ, പക്ഷെ താല്പര്യം ഒന്നായിരിക്കണം, അല്ലെ, അവർക്കും ഭഗവത് സാക്ഷാത്കാരാണ് വേണ്ടത്. ഇപ്പൊ ഇവിടെ വസുധൈവ കുടുംബ താല്പര്യമാണ് നമ്മളുടെയും താല്പര്യമാവേണ്ടത്. അപ്പൊ ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് പ്രവർത്തിക്കാൻ നമ്മള് ബാധ്യസ്ഥരാണ്. അതാണ് ഈ എല്ലാ ഈശോപനിഷത്ത് മന്ത്രങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത്. ഏഴാമത്തെ മന്ത്രം എന്താ പറയണത്? എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായിട്ട് ഈശ്വരന് തുല്യരായിട്ടുള്ള നിലയിൽ കാണണം. അങ്ങനെ കാണുന്ന ആളാണ് ശരിയായിട്ട് ജ്ഞാനം നേടിയ ആള്. ചോദ്യം ഒന്ന് പറഞ്ഞോളൂ, എഴുതിയൊരു വായിക്കൂ പെട്ടെന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ വായിക്കട്ടെ മാതാജി? അല്ലെങ്കിൽ പ്രസന്നവും എഴുതിയ വസന്ത മാതാജി എഴുതിണ്ടെങ്കിൽ ആരാച്ച വായിച്ചോളൂ. മന്ത്രം 6 വിവരിക്കുക. സകല വസ്തുക്കളെയും ദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന ഒരു മഹത് വ്യക്തിയാണ്. ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവ്വ ജീവരാശികളെയും അവിടുത്തെ വിഭിന്ന ഘട്ടങ്ങളുമായി കാണുന്നുവോ, ഏതോ അവർ സർവരിലും പരമാത്മനെ ദർശിക്കുന്ന ആ വ്യക്തി ഒന്നിനും വെറുക്കുന്നില്ല. അതെ. അടുത്തത് ആരാണ് മഹാഭാഗവത എന്നറിയപ്പെടുന്നത്? സകല വസ്തുക്കളെയും പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെടുത്തി ദർശനം ചെയ്യുന്ന മഹത് വ്യക്തിയാണ് മഹാഭാഗവതൻ. അതെ. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്ന 3 ഘട്ടങ്ങൾ: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അതെ.
അനിഷ്ട മധ്യമ ഉത്തമ അധികാരിയെ വിവരിക്കുക. കനിഷ്ഠ അതെ, കനിഷ്ഠ, മധ്യമ, ഉത്തമ തന്നെ. സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ് കനിഷ്ഠാധികാരി. സ്വന്തം വിശ്വാസത്തിനനുസരിച്ച് ആരാധനാലയങ്ങൾ, ഞാൻ കുറച്ചേ എഴുതിയിട്ടുള്ളൂ, ആരാധനാലയങ്ങളിൽ പിന്നെ ആരാധന നടത്തുന്നു. പിന്നെ ആരാധന സ്ഥലത്തൊഴികെ മറ്റൊരിടത്തും ഭഗവാൻ ഇല്ല എന്നാണ് അവര് കരുതുന്നത്. അങ്ങനെയാണോ മാതാജി? മധ്യമാധികാരിക്ക് എല്ലാവരെയും, എല്ലാ ഭക്തരെയും അഭക്തരെയും ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെയും തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നു. ഇവിടെ എല്ലാവരോടും ഒരേപോലെ സൗഹൃദം പുലർത്തുന്നു. ഈശ്വര സ്നാനം നൽകിയിട്ട് ഈശ്വര പ്രേമഭക്തി അവരിൽ വളർത്താൻ ശ്രമിക്കുന്നു. അതെ, അത്രേ എഴുതിയിട്ടുള്ളൂ. ഉത്തമാധികാരിയുടെ പറഞ്ഞോളൂ ആരെങ്കിലും. ഉത്തമാധികാരിയുടെ ജീവജാലങ്ങളെയും സ്വന്തം സഹോദരനായി കാണാൻ പറ്റും അല്ലേ? ഉത്തമാധികാരിയേക്കാൾ ഉയർന്നവരാണ്. എല്ലാവരിലും ഭഗവാന്റെ അംശം ദർശിച്ചു വർത്തിക്കുന്നു. അതെ, ശരീരത്തിനുള്ളിൽ ചെയ്യുന്ന ആത്മാവിനെ ദർശിച്ച് സേവനം ചെയ്യുന്നു. ഇനി അടുത്തതേതാ? ഗുരുപരമ്പരയിലെ ആദ്യത്തെ 3 പേര് പറയൂ. അത് ബ്രഹ്മാവ്, ഭഗവാൻ ബ്രഹ്മാവ്, ശ്രീനാരദര്, വ്യാസദേവൻ, ശിഷ്യര്. അതെ, അത് പറഞ്ഞു. പിന്നെ അടുത്തത് അവസാനത്തേതും പരിപൂർണതുമായ കൃതി ഏത്? ശ്രീമദ് ഭാഗവതം. ഇത്രയും ഞാൻ എഴുതിയുള്ളൂ മാതാജി. അതിനുമ്പ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അനിഷ്ട മധ്യമ ഉത്തമ ഭക്താധികാരികളെ വിവരിക്കുക. ഓ, പോയായിരുന്നു ഇവിടുന്ന് കാരണം. അടുത്തത് ഇനി 7ാമത്തെ എഴുതി. 7ത്തെ പറയൂ. 6ത്തെ പറയൂ. അല്ല, 6ത്തെ കഴിഞ്ഞു. 7ത്തെ പറയൂ. മന്ത്രം 7 വിശദമാക്കുക. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായ എന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? അതെ, എല്ലാ ജീവജാലങ്ങളും ഗുണപരമായിട്ട് ഭഗവാന്റെ തുല്യര തന്നെയാണ് അല്ലേ? ആ സ്പിരിച്വൽ സ്പാർക്ക് എല്ലാവരുടെ ഉള്ളിലും ഒരേപോലെ തന്നെ ഉണ്ട് എന്നറിയുന്ന ആൾക്ക് പിന്നെ ഒരു പ്രയാസവും ഇല്ല ഇവിടെ അല്ലെ? ഭൗതികതയിൽ ജീവിക്കുമ്പോഴും മായ ബാധിക്കില്ല അല്ലെ? ദ്വന്ദ്വാതീതനാവും, ഗുണാതീതനാവും, അങ്ങനെ ജീവിക്കാൻ പറ്റും. അടുത്തത് 2ാമത്തെ, ആർക്കെല്ലാമാണ് ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയുന്നത്? മധ്യമാധികാരിയും ഉത്തമാധികാരിയും ഒഴികെ മറ്റാർക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയുകയില്ല. അതെ. അടുത്ത ഇനി ഭഗവത്ഗീത 7:5 പ്രസ്താവിക്കുന്നത് എന്ത്? ഓരോ ജീവസത്തയും പരമോന്നത സത്തയുടെ സന്തതിയാണ്. എല്ലാ ജീവജാലങ്ങളും പക്ഷിമൃഗാദികളും സസ്യജാലങ്ങളുമെല്ലാം ഭഗവാന്റെ തടസ്സ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. ഇത്രയും പരമതി. മതി മതി. ഇനി വേദാന്ത സൂത്രം 1:1-12 ആനന്ദോമയോഭ്യാസം പ്രസ്താവിക്കുന്നത് എന്ത്? അതായത് ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആത്മീയ സത്തകളും പ്രകൃത്യ ശാശ്വത ആനന്ദത്തിനായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവരാണ്. അതാണ് ആനന്ദമയോ അഭ്യാസം എന്ന് പ്രസ്താവിക്കുന്നത്. എല്ലാവരും ആനന്ദം അന്വേഷിച്ചിട്ടാണ് അല്ലെ നടക്കണത്. സുഖം വേണം അല്ലെ? പക്ഷേ നമ്മൾ ഭൗതികതയിൽ സുഖം കിട്ടും എന്നാണ് ആഗ്രഹിച്ച അന്വേഷണം നടത്തണത്. ഈ ഭൗതിക ലോകത്തില് ഒരു തരത്തിലുള്ള സുഖത്തിന്റെ കണിക പോലും കാണാൻ സാധിക്കില്ല അല്ലെ? അപ്പൊ ഭഗവാനുമായി ചേർന്നാൽ മാത്രമാണ് നമുക്ക് ആനന്ദവും സമാധാനവും ഒക്കെ ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ. അടുത്തത് അത്രേ ഉള്ളൂ മാതാജി. അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ പ്രീതി മാതാജി ആണോ ഇപ്പൊ ഹോസ്റ്റ് ആയിട്ടുള്ളത്? ലൈവ് ഓഫ് ചെയ്തോളൂ കേട്ടോ.